സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരു പരമ്പരാ. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായ അഭ്യാസയോഗത്തിലെ 19-ാമത്തെ ശ്ലോകം വരെയാണല്ലോ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഇവിടെ യോഗിയുടെ ചിത്തം ഏതു തരത്തിലായിരിക്കും എന്ന് ഭഗവാൻ വ്യക്തമാക്കി തരികയാണ് ചെയ്യുന്നത്. യോഗിയുടെ ചിത്തം കാറ്റില്ലാത്ത സ്ഥലത്ത് ഏതു തരത്തിലാണോ ദീപം ജജ്വല്യമാനമായി പ്രകാശിച്ചുകൊണ്ട് നിൽക്കുന്നത്, ഒരു തരത്തിലുള്ളതായ ഇളക്കമോ മയക്കമോ ഇല്ലാതെ കണ്ടിട്ട് എങ്ങനെയാണോ പ്രജ്വലിച്ച് നിൽക്കുന്നത് അതുപോലെ ആയിരിക്കും എന്ന് കാണിച്ചു തരുന്നു. അപ്പൊ അതുകൊണ്ട് ലോകത്തിൽ ജീവിക്കുന്നതായ സന്ദർഭത്തിൽ ഒരു രാജാവ് തൻ്റെ ഭടന്മാരോടും ഭൃത്യന്മാരോടും പ്രജകളോടും കൂടിയിട്ട് പ്രജാക്ഷേമ തൽപരനായിട്ട് ഏതു തരത്തിലാണോ സന്തുഷ്ടമായിട്ട് വർത്തിക്കുന്നത് അതുപോലെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും എല്ലാം വേണ്ട തരത്തിൽ നിയന്ത്രിച്ചുകൊണ്ട് നിരന്തരമായിരിക്കുന്ന അഭ്യാസത്തിലൂടെ ഉണർന്നിരിക്കുന്നവനായിട്ട് പൂർണമായ ആനന്ദത്തെ അനുഭവിക്കുന്നവനായിട്ട് ഇരിക്കണമെന്നും അങ്ങനെയുള്ളവരുടേതായ ചിത്തം ഈദൃശമായിരിക്കുന്ന ഘടദീപം പോലെ പ്രകാശിച്ചു കൊണ്ടിട്ടാണ് ഇരിക്കുന്നതെന്നും ഈ ലോകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ളതായ ബാധയും അവനുണ്ടാവുന്നില്ല എന്നും ഭഗവാൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരികയുണ്ടായി. തുടർന്ന് യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗസേവയ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി എന്ന് കാണിക്കുക. ചിട്ടയായ ജീവിതം നയിക്കുന്നതിൻ്റെ ഫലമായിട്ട് ചിത്തത്തെ വേണ്ട തരത്തിൽ നിയന്ത്രിക്കാൻ സാധിക്കുകയും അതുപോലെ ശമത്തെ വേണ്ട തരത്തിൽ അഭ്യസിക്കാൻ സാധിക്കുകയും ചെയ്യണം എന്ന് കാണിക്കാം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും വേണ്ട തരത്തിൽ നിയന്ത്രിക്കാനുള്ളതായ ആ കാര്യക്ഷമതയെ ഉണ്ടാക്കി തീർക്കണമെന്ന് കാണിക്കും. അതോടൊപ്പം ആ അന്ധകരണത്തിൽ ആത്മാവിൻ്റെതായ ഭാവനയെ വേണ്ട തരത്തിൽ ചെയ്യാൻ സാധിക്കുകയും ചെയ്യണം. അത്തരത്തിൽ ചെയ്യുന്നതായ ഒരുവൻ ആത്മാനം പശ്യൻ ആത്മാവിനെ ദർശിക്കുന്നവനായിട്ട് തീരുകയും അതോടുകൂടിയിട്ട് സന്തുഷ്ടനായിട്ട് തീരുകയും ചെയ്യുന്നു എന്ന് കാണിക്കാം. ഇപ്പൊ സഗുണമായിരിക്കുന്ന ആ സമാധി അവസ്ഥയെയാണ് സഗുണ ഉപാസനയിലൂടെ സമ്പാദിക്കേണ്ടതായ ഭാവനയാണ് വാസ്തവത്തിൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോ ഭാഗവതമൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ഭഗവാന്റെ അവതാരം തൊട്ടിട്ട് ഏതാണ്ട് 90 അധ്യായത്തിലൂടെ ഭഗവാന്റെ ലീലകളെ ആ വിശ്വവിശ്രുതമായിരിക്കുന്ന ലീലകളെ വർണ്ണിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അവിടെ പുരാണ ലക്ഷണമായിരിക്കുന്ന നിരോധം എന്ന് പറയുന്നതായ ആ വൃത്തിവിശേഷത്തെയാണ് ഈ വിശേഷപ്പെട്ടതായ 90 അധ്യായത്തിലൂടെയും വിവരിക്കുന്നത് എന്നും നമുക്ക് ഭാഗവതം പഠിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കും. നിരോധോ അസ്യ അനുശയനം ആത്മന സഹശക്തി ബിഹി. നിരോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ തന്നിൽ താനായിരിക്കിയ ആത്മസത്യവുമായിട്ട് ചേരത്തക്ക തരത്തുള്ളതായ മനോവൃത്തികളെയും ബുദ്ധിവൃത്തികളെയും ഉണ്ടാക്കി തീർക്കാനും വിപരീതമായിരിക്കുന്ന വൃത്തിവിശേഷത്തെ നിരോധിക്കാനും കഴിയുന്ന തരത്തുള്ളതായ സാധന പദ്ധതികളാണ് ഭഗവാന്റെ ലീലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. സർവോത്കൃഷ്ടമായിരിക്കുന്ന ആ ഭാവത്തിലേക്ക് എത്തുന്നു. അപ്പൊ അങ്ങനെ സഗുണവും സാകാരവുമായിരിക്കുന്ന ഉപാസനാ പദ്ധതിയിലൂടെ ആ ഒരു സമാധി അവസ്ഥയിലേക്ക് സവികൽപ്പ സമാധിയിലേക്ക് എത്തിച്ചേരുന്നതായ ഒരു സന്ദർഭം ഈ ശ്ലോകത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. അപ്പോ ചന്ദ്രികയെ നമുക്ക് നല്ല കാലാവസ്ഥയിൽ പൂർണ്ണമായിട്ട് ഏതു തരത്തിലാണോ ദർശിക്കാൻ കഴിയുക, ആ പ്രകാശവും ആ ശീതളയുമയും ഒക്കെ ഉൾക്കൊണ്ട് നമുക്ക് എങ്ങനെയാണോ സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കുക,
അതുപോലെ സംശോധനം ചെയ്യപ്പെട്ടതായ ഇന്ദ്രിയ മനോബുദ്ധികളോട് കൂടിയിരിക്കുന്നതായ ഒരുവന്റെ അന്തകരണത്തില് ഭഗവാന്റെ ആ സാന്നിധ്യത്തെ വേണ്ട തരത്തിൽ അനുഭവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വാസ്തവത്തിൽ സവികല്പമായിരിക്കുന്ന സമാധി വിശേഷമായിട്ട് തീരുന്ന മറ്റ് ഒരു തരത്തിലുള്ളതായ വൃത്തിവിശേഷങ്ങളും നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ളതായ അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ളതായ ഉപാസന ആവശ്യമായിട്ട് നിർവഹിക്കേണ്ടതാണ് എന്ന് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ ബോധ്യപ്പെടുത്തി തരുന്നു. തുടർന്നും സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തിയത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ എന്ന് കാണിക്കാം. ആത്യന്തികമായിരിക്കുന്ന സുഖം എന്ന് പറയുന്നത് ബുദ്ധിവൃത്തികളെ കൊണ്ടിട്ട് ഏത് തരത്തിലാണ് ഗ്രഹിക്കേണ്ടത് എന്ന് ഇവിടെ കാണിച്ചിരുന്നു. ബുദ്ധി കൊണ്ടിട്ട് ശാസ്ത്രോക്തമായിരിക്കുന്ന കാര്യങ്ങളെ അനുസന്ധാനം ചെയ്യാനും അത്തരത്തിൽ ആചരിച്ചിട്ടുള്ളതായ ആൾക്കാരുടെ ജീവിതത്തെ അനുസന്ധാനം ചെയ്യാനും സാധിക്കുന്നതോടുകൂടിയിട്ട് നമുക്ക് ആ വിശേഷപ്പെട്ടതായ ജ്ഞാനത്തെ സമ്പാദിക്കാൻ സാധിക്കും. അത് വാസ്തവത്തിൽ ഇന്ദ്രിയഗോചരമായിട്ടുള്ളതല്ല, ഇന്ദ്രിയങ്ങളെ കൊണ്ടിട്ട് ഗ്രഹിക്കാൻ സാധിക്കാത്തതുമാണ് എന്നും കാണിച്ചു തരിക. അപ്പം അങ്ങനെ നൈരന്തര്യമായിരിക്കുന്ന സാധനാ പദ്ധതികളെ ബുദ്ധിവൃത്തിക്കനുസരിച്ചിട്ട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ബുദ്ധിയെ ആത്മാവുമായിട്ട് സംയോജിപ്പിച്ച് നിർത്താൻ സാധിക്കും. സ്ഥിത ചലതി തത്വത, ആ ചലനാത്മകമായിരിക്കുന്ന മനോവികാരങ്ങളെ നമുക്ക് നിയന്ത്രിച്ച് ആ തത്വത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന തരത്തിൽ ബുദ്ധിവൃത്തിയെ നിർത്താൻ സാധിക്കും. അത്തരത്തിലുള്ളതായ അനുഷ്ഠാനം യോഗിയാൽ അല്ലെങ്കിൽ യോഗം അഭ്യസിക്കുന്ന ഒരാളാൽ ചെയ്യപ്പെടേണ്ടതാണ് എന്നും ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് വ്യക്തമാക്കി തരികയാണ് ചെയ്യുന്നത്. ആദ്യം സഗുണവും സാകാരവുമായിരിക്കുന്ന ഭാവനയിലൂടെ ബുദ്ധിവൃത്തികളെ ഈശ്വരനിലേക്ക് അടുപ്പിക്കുക. തുടർന്ന് ആ ബുദ്ധിവൃത്തികളെ കൊണ്ടിട്ട് ആത്മനിഷ്ഠമായിരിക്കുന്ന ഭാവത്തെ സ്വീകരിക്കത്തക്ക തരത്തിലുള്ളതായ അഭ്യാസങ്ങളെ നമ്മൾ നൈരന്തര്യമായിട്ട് ആ താത്വികവുമായിട്ട് ഉൾക്കൊള്ളാനും ശീലിക്കുക എന്നും ഈ രണ്ട് ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ് ഭഗവാൻ ചെയ്യുന്നത്. ബാക്കി ഭാഗം അടുത്ത ദിവസമാകാം. ഹരി ഓം. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കാവുന്ന വീഡിയോകൾ ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത വീഡിയോകൾ ഉടനടി ലഭിക്കുവാൻ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.